യുക്രൈനിൽ നിന്നും മടങ്ങിയെത്തിയ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ തുടർ പഠനം സാധ്യമാകില്ലെന്ന കേന്ദ്രം. ബംഗാൾ സർക്കാർ നടത്തിയ പ്രവേശനം ചട്ടവിരുദ്ധമാണെന്ന് ദേശീയ മെഡിക്കൽ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നു. പി ബസന്ത് വിവരങ്ങളുമായി. ബസന്ത്, ഒട്ടേറെ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിലാണ് ബംഗാൾ സർക്കാർ ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ മെഡിക്കൽ കമ്മീഷന്റെ നിലപാട് എന്താണ്? ശ്രീജ, ഇതിൽ കേന്ദ്ര സർക്കാരും മെഡിക്കൽ കമ്മീഷനും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് പശ്ചിമബംഗാൾ നടത്തിയിട്ടുള്ള ഈ ഏകപക്ഷീയമായ 412 വിദ്യാർത്ഥികളുടെ പ്രവേശനം, അത് ചട്ടവിരുദ്ധം എന്നുള്ളതാണ്. പ്രധാനമായും ഉള്ളത് വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ അവർ പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. അതിൽ പറയുന്ന കുറെ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളൊന്നും പാലിക്കാതെ നിലവിലുള്ള ചട്ടങ്ങൾ പ്രകാരം അവിടെ കോഴ്സ് പൂർത്തിയാക്കിയിരിക്കണം. മാത്രമല്ല 12 മാസത്തെ ഇന്റേൺഷിപ്പും പഠിച്ച കോളേജിൽ തന്നെ പൂർത്തിയാക്കണം എന്നാണ് ചട്ടങ്ങളിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ചട്ടങ്ങളിൽ മാറ്റം വരുത്താതെ ഈ ഉക്രൈനിലെ വിദ്യാർത്ഥികൾ ഇവിടെ ഏതെങ്കിലും 2ാം വർഷത്തിലേക്കോ 3ാം വർഷത്തിലേക്കോ പ്രവേശനം നൽകുന്നത് ചട്ടവിരുദ്ധമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അല്ലെങ്കിൽ ഈ വന്ന പ്രവേശനം നൽകിയ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. ഇപ്പൊ 18,000 വിദ്യാർത്ഥികൾ യുക്രൈനിൽ നിന്നും വിവിധ കോഴ്സുകളിൽ പഠിക്കുന്നവർ മടങ്ങിയെത്തിയിട്ടുണ്ട് യുദ്ധം കാരണം. ഇതുപോലെ മറ്റ് പല രാജ്യങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഏകദേശം 60,000-ത്തോളം വിദ്യാർത്ഥികളുണ്ട്. അതായത് ഫിലിപ്പൈൻസിൽ മെഡിക്കൽ വിദ്യാഭ്യാസം നടത്തുന്നവരുണ്ട്, അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നടത്തുന്നവരുണ്ട്. ഇവരുടെ കാര്യങ്ങളിലും അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ പ്രശ്നമാകും എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണുള്ളത്. മെഡിക്കൽ പിന്നെ സംഘടനകൾ അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുള്ള സംഘടനകളും മെഡിക്കൽ കമ്മീഷന്റെ നിലപാടിനെ അനുകൂലിക്കുകയാണ്. ശരി, ബസന്താണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.